channel. Today I'm gonna show you my dress collections. അയ്യോ ആരും ഓടി പോവുകയൊന്നും വേണ്ട ട്ടാ. ഞങ്ങളുടെ ചാനൽ ഇംഗ്ലീഷിലാക്കിയോ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയും വേണ്ട. ഇല്ല, ഞങ്ങളുടെ ചാനൽ ഇംഗ്ലീഷിലാക്കിയൊന്നുമില്ല, മലയാളത്തിൽ തന്നെയാണ് ബാക്കിയും പറയാൻ പോകുന്നത്. അപ്പൊ അതുതന്നെ ആരും ഓടി പോകണ്ട. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്റെ ഡ്രസ് കളക്ഷൻ ആണ്. അപ്പൊ ഒരു കുറച്ച് പേര് എന്നോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു എന്റെ ഡ്രസ് കളക്ഷൻ നല്ലതാണെന്ന്. പക്ഷെ അത്രയ്ക്ക് നല്ലതൊന്നും അല്ല, എന്നാലും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ എന്തുകൊണ്ട് കുറച്ച് എനിക്ക് അതിൽ വലിയ പറയാൻ പാകത്തിനും കാണിക്കാൻ പാകത്തിനുള്ള ഡ്രസ് കളക്ഷൻ ഒന്നും ഇല്ല സത്യത്തില്. അപ്പൊ എന്നാ ഞാൻ വിചാരിച്ചു, എന്നാലും എൻ്റെ ഉള്ള ഡ്രസ്സ് നിങ്ങളെയൊക്കെ കാണിക്കാന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ ഇതില് എൻ്റെ എന്താ പറയാ ചുരിദാറിൻ്റെയോ അല്ലെങ്കിൽ കുർത്തിയുടെയോ ഒന്നും കളക്ഷൻ കാണിക്കണില്ല. കാരണം അതൊന്നും ഇവിടെ ഉപയോഗിക്കണേ ഇല്ല. നാട്ടിൽ നിന്ന് വെറുതെ കൊണ്ടുവന്ന് ബാഗിൻ്റെ ഉള്ളിൽ വച്ചേക്കണം എന്നുള്ളത് അതൊന്നും ഇവിടെ ഉപയോഗിക്കണേ ഇല്ല. കാരണം ഞാൻ അതൊന്നും കാണിക്കണില്ല, ജസ്റ്റ് ജീൻസിൻ്റെ ഇടാൻ പറ്റിയ ടോപ്പിൻ്റെ കളക്ഷൻസ് മാത്രമേ ഞാനിവിടെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഒട്ടും വൈകേണ്ട, നമുക്ക് ഓരോ ഡ്രസ്സുകൾ എടുത്ത് നോക്കാം. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻ്റ് പറയും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്നുള്ളത്. എൻ്റെ മാത്രം ഡ്രസ് കളക്ഷൻ ആണ് കേട്ടോ ഇന്നിവിടെ കാണിക്കുന്നുള്ളൂ. വരുടെ ഡ്രസ് കളക്ഷൻ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, വരണ്ടെ കൊണ്ട് നമ്മൾ കാണിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒട്ടും വൈകേണ്ട, ഇനി നമ്മുടെ കളക്ഷൻ ഏതൊക്കെയാണ് കാണാം. ഫസ്റ്റ് കളക്ഷൻ ഞാൻ ഇട്ടേക്കുന്ന സംഭവം തന്നെയാണ്, ഇതേ ഒരു പിങ്ക് കളറിലുള്ള ഈ ടോപ്പ്. ഇതെനിക്ക് ആക്ച്വലി ബ്ലെസ്സി ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വന്നതാണ്. ഞാനിപ്പോൾ പുറത്ത് പോയി വന്നേക്കണം എന്ന് പറഞ്ഞാൽ ഇതിട്ടുകൊണ്ടാണ് പുറത്ത് പോയത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇത് എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. കൃത്യം എനിക്ക് അവളെന്താ പറഞ്ഞ് തയ്പ്പിച്ച പോലെ ഇട്ടേക്കണം, അവളെ കൃത്യം ഫിറ്റാണ്. ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡീറ്റെയിലിംഗ് ഉള്ളത് ഇതേ കണ്ടോ, നമ്മുടെ തമ്പിൻ്റെ ഇവിടെ ഇങ്ങനത്തെ ഒരു സാധനം വരണ്ട് ഫുൾ കൈയാണ് ഇങ്ങനെ. ഇതാണ് അപ്പം എൻ്റെ ഫസ്റ്റ് ഡ്രസ്സ്. ഈ ഡ്രസ്സിൻ്റെ ഒക്കെ കൂടി ഞാൻ കാണിക്കണ ഡ്രസ്സുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഫോട്ടോ കൂടി ഇവിടെയോ ഇവിടെയോ എവിടെയെങ്കിലും ഒക്കെ വരുന്നോട് ഇടാൻ പറയാം. അപ്പം നമുക്ക് നമ്മുടെ അടുത്ത ഡ്രസ്സ് എടുക്കാം. ഇത് ആക്ച്വലി എനിക്ക് തോന്നുന്നു ഞാൻ നാട്ടിൽ നിന്ന് എടുത്തതാണ്, കേരളത്തിൽ നിന്ന് വന്നപ്പോൾ എടുത്തതാണ്. ഇത് എനിക്ക് അങ്ങനെ ഒരു 3-4 വർഷമായി കാണുമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. 3-4 വർഷമായിട്ടുണ്ട്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല ഇത് എന്നാ എടുത്തതെന്നുള്ളത്. ഇത് എടുത്തേക്കണത് ലുലുന്നാണോ അതോ റിലയൻസിൽ നിന്നാണോ, മറ്റെന്താ റിലയൻസ് സ്റ്റോർ ഉണ്ടല്ലോ അവിടെ നിന്നാണോ എന്നറിയില്ല. അപ്പം ഇപ്പോഴും ഞാനിത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ സെയിം കളറിലുള്ള എന്താ പറയുക ഷിമ്മി കൂടെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് ടോപ്പ്. അപ്പം ഇനി നമുക്ക് അടുത്ത് നോക്കാം. ഇതാണ് അപ്പം അടുത്ത എൻ്റെ ടോപ്പ്. ഇതൊരു കോൾ ഷോൾഡറിൻ്റെ ടോപ്പാണ്. ഇതേ കണ്ട ഇങ്ങനത്തെ ഒരു ഈ കളർ. ഇത് ഞാൻ നാട്ടിലെ ഇൻഫോ പാർക്കിലായിരുന്നു, അപ്പം ഈസി ബൈ എന്ന് വാങ്ങിച്ച ഒരു ടോപ്പാണ് ഈ ടോപ്പും. ഞാൻ ആ ടോപ്പിൻ്റെ കൂടെ ഈസി ബൈ എന്ന് തന്നെ വാങ്ങിച്ച ഒരു ടോപ്പാണ് ഇതും. ഈ ടോപ്പും ഞാൻ ഈസി ബൈ എന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഇപ്പോഴും ഉപയോഗിക്കുന്ന ടോപ്പുകളാട്ടോ അതൊക്കെ. അടുത്ത എൻ്റെ ടോപ്പ് ഇത് ഈ ഒരു ടോപ്പാണ്. ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ മേടിച്ച ടോപ്പുകളാട്ടോ. ഇതും എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു ടോപ്പാണ്. നാട്ടിൽ വെച്ച് ഞാൻ വിപ്രോയിലായിരുന്നപ്പം എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് ഗിഫ്റ്റ് തന്ന ടോപ്പാണ് ഇത്. ഈ ടോപ്പ് എനിക്ക് നാട്ടിലായിരുന്നപ്പം വരുൺ ബർത്ത്ഡേക്കാണെന്ന് തോന്നുന്നു ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്ന ടോപ്പാണ്. ഇതും ഒരു ബ്ലാക്ക് കളറും ഉണ്ടായിരുന്നു, പക്ഷെ ബ്ലാക്ക് എന്തേന്ന് എനിക്കറിയില്ല. നാട്ടിലാണോ അതോ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ബ്ലാക്ക് ശരിക്കും പറഞ്ഞപ്പോൾ മിസ്സിംഗ് ആണ്. ഞാൻ തന്നെ എവിടെയെങ്കിലും അടുക്കി പറക്കി വച്ചേക്കണമെന്നറിയില്ല. ഈട്ടൊരു ടോപ്പ്, അടുത്ത ടോപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഷർട്ട് മെറ്റീരിയൽ ആണ്. ഇത് ഞാൻ എന്താ പറയുക, ഇതേ കണ്ട ഇങ്ങനത്തെ ഇതൊരു ഫുൾ കൈ ഷർട്ടിൻ്റെ ഒരു ടോപ്പാണ്. ഇതിൻ്റെ ബാക്കിലായിട്ട് ഇത് ഇങ്ങനെ ഒരു ഡീറ്റെയിലിംഗ് ഉണ്ട്, അത് ഇങ്ങനെ ഒരു സംഭവം ഫ്രണ്ട് പോർഷനിലും ഉണ്ട് അങ്ങനെ ഒരു സംഭവം. എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട ഷർട്ടാണ് ഇത്. ഞാൻ നാട്ടിൽ നിന്ന് പെരുമ്പാവൂരിൽ നിന്നൊരു ഞാനും എൻ്റെ ഫ്രണ്ട്സും ഫിലിം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരു പുതിയ ഷോപ്പ് കണ്ടിട്ട് അവിടുന്ന് പോയി വാങ്ങിച്ചാണ്. ഈ ഒരു ഷർട്ടും വേറൊരു ഷർട്ടും അവിടെ ഉണ്ട്, ഭയങ്കര ഇഷ്ടമാണ് എനിക്കത് രണ്ടും. ഫിലിം കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ച ഷർട്ടാണ് ഇതും. ഇത് ശരിക്കും പറഞ്ഞാൽ കൈ ഇത്രയും വരുള്ളൂ. എനിക്കിതും ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ട എൻ്റെ ഷർട്ടാണിത്. അടുത്ത ടോപ്പ് എന്ന് പറയണത് ഞാൻ ഇതാണ്. ഇത് കഴുത്തിൻ്റെ ഇവിടെ ഇങ്ങനെ, അതായത് ഇങ്ങനെ ഒരു ചോക്കർ പോലെ കിടക്കണ ഒരു ടോപ്പാണിത്. ഇത് ഫുൾ കൈ അല്ല, ഒരു 3/4 കൈ വെച്ചിട്ട് നമ്മുടെ
അധികം ലെങ്ത് ഒന്നുമില്ല, നമ്മുടെ ഇത്രയും വരെ ലെങ്ത് ഉള്ളൂ. വയറിന്റെ ജസ്റ്റ് മേളിൽ വന്ന് കിടക്കുന്ന ഒരു ടോപ്പാണ്, ഒരു ബ്ലാക്ക് കളർ ടോപ്പ്, പ്ലെയിൻ ബ്ലാക്ക് കളർ. പക്ഷെ കയ്യിൽ ദേ ഇങ്ങനെ ഒരു ഡീറ്റെയിലിംഗ് ഉണ്ട്, കണ്ട, ഒരു എംബ്രോയിഡറി പോലെ നല്ലതാണ്. കൈ ദേ ഇവിടെ ഒരു, ശരിക്കും ഇത് അലാസ്റ്റിക് അല്ല, പക്ഷെ കൈയിന്റെ ഇവിടെ ആയിട്ട് ഒരു ഇത്തിരി ഫിറ്റ് ആയിട്ട് പോലെ കിടക്കും. ഇത്തെ ടോപ്പാണ് ഇത്, ഒരു എന്താ പറയുക, ഒരു ഗ്ലിറ്ററി, ഒരു വൈറ്റ് ആണ്, പക്ഷെ ഗ്ലിറ്ററി പോലെ ഒരു ഡീറ്റെയിലിംഗ് ഉണ്ട് ഇതിൽ ഫുള്ള്. കൈ ഇതേ ഒരു 3/4 കൈ ആണ്, കയ്യിൽ ഇതേ ഫുള്ള് ഇങ്ങനെ ഒരു സംഭവം. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു നോർമൽ ഒരു ടോപ്പാണിത്, പിങ്ക് ടോപ്പ്. ഇതും എന്താ പറയുക, കൂടുതൽ ഡീറ്റെയിലിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, ചുമ്മാ ഒരു പ്ലെയിൻ ടോപ്പ്. അടുത്ത ടോപ്പാണ്, ഇതാണ് അടുത്ത ടോപ്പ്. ഇത് ആക്ച്വലി ഞാൻ അതേപോലെ തന്നെ ആ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്, നാട്ടിൽ നിന്ന്. ബാക്കിൽ ഇത് ഇങ്ങനെ ഒരു ബോ പോലത്തെ ഒരു ഡീറ്റെയിലിംഗ് ഉണ്ട്, ഇത് ബാക്കാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഇതിൻ്റെ അടിയിലായിട്ട് കണ്ട ഈ ബ്ലാക്ക് സംഭവമുണ്ട്, എന്നിട്ട് ഇങ്ങനെ വൈറ്റ്. ഇത് ഒരു സിൽവർ കളറ് ഗ്ലിറ്ററി ഒരു ഡീറ്റെയിലിംഗ് പോലെയുണ്ട്. അപ്പൊ അടുത്ത ടോപ്പ് ഈ ഒരു ടോപ്പാണ്. ഇത് ഞങ്ങൾ ആക്ച്വലി കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാനുള്ള പർച്ചേസിന് വേണ്ടി നാട്ടിൽ ലുലുന്ന് പോയി വാങ്ങിച്ച ടോപ്പാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, ഈ ടോപ്പ് നല്ലൊരു ടോപ്പാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ടോപ്പാണ് ഇത്. ഇന്ന ടോപ്പ് ഇതാണ്, ഇതും നാട്ടിൽ നിന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വന്നതിന് മുന്നേ വാങ്ങിച്ചൊരു ടോപ്പാണ്. പ്രത്യേകിച്ച് എന്താ, ഒരു പ്ലെയിൻ വൈറ്റിൽ ഇത് ഇങ്ങനത്തെ എഴുതിയേക്കണ ഒരു ഇതുണ്ട്, ഒരു പഞ്ഞി പോലത്തെ സംഭവത്തിലാണ് എഴുതിയേക്കണത്. കൈ ഭയങ്കര എന്താ ലൂസായിട്ട് പഫിന്റെ ഇവിടെ കണ്ട, ഇങ്ങനത്തെ ഒരു എന്താ ഇതിന് പറയണ ഞെറിവ് ഞൊറിവുണ്ട് പഫിന്റെ ഇവിടെ. പ്രത്യേകിച്ച് വേറെ ഡീറ്റെയിലിംഗ് ഒന്നുമില്ല. അടുത്തത് ഒരു വൈറ്റ് ജാക്കറ്റാണ്, നാട്ടിൽ നിന്ന് വന്നപ്പോ മേടിച്ചോണ്ട് വന്നതാണ് ഇത്. ആക്ച്വലി ഇത് ഇഷ്ടപ്പെട്ട് നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറി ഇപ്പം നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇട്ടുകൊണ്ട് വന്നു ഇതാണ്. ഇതിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക് ടോപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഇവിടെ ഒരു രണ്ട് അപ്പുറത്തും പുറത്തും ഒരു സിബിൻ്റെ ഇതുണ്ട്. ഇതും ഒരു പഞ്ഞി മെറ്റീരിയലാണ്, ഒരു എന്താ പറയുക, ഒരു പഞ്ഞിയുടെ പോലത്തെ ഒരു മെറ്റീരിയലാണ് ഇത്. ഇനി അടുത്തതും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ടോപ്പാണ്, ഒരു ജിൽജിലാക്ക ടോപ്പ്. ഇത് ആക്ച്വലി ആ ജാക്കറ്റ് ഇതിൻ്റെ കൂടെ ഇട്ടിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഒന്നുമില്ല, കണ്ടപ്പോ ഒരു ഇഷ്ടം തോന്നി, എന്തോ ഒരു ഇഷ്ടം തോന്നി. ഇത് ഇങ്ങനത്തെ ഒരു പോക്കറ്റ് ഒന്നുമില്ല, പക്ഷെ ഇങ്ങനത്തെ ഒരു ഇതുണ്ട്. നമ്മുടെ എന്താ കാസറ്റിന്റെ ഒരു സംഭവം പോലെ, നാട്ടിൽ നമ്മുടെ റേഡിയോയിൽ ഇടുന്ന കാസറ്റ് ഇല്ലേ, അതില് ഇടുന്ന സംഭവം പോലെ തോന്നണ ഒരു ഇത്. ബാക്കിൽ ഇങ്ങനത്തെ ഒരു ഹുക്കിന്റെ ഡീറ്റെയിൽ ഉണ്ട്, അത്രേ മാത്രമേ ഉള്ളൂ, വേറെ ഇതൊന്നുമില്ല. ഇതൊക്കെ നിങ്ങൾ ഓൾറെഡി എന്റെ വീഡിയോയിലൊക്കെ കണ്ടേക്കുന്ന ടോപ്പുകളാണ്. ഒരു ഡെനീമിന്റെ ജാക്കറ്റാണ് ഇത്, ഇവിടുന്ന് വാങ്ങിച്ചതാണ്, കണ്ടോ. നിങ്ങൾ ഓൾറെഡി എന്റെ വീഡിയോയില് ഈ ജാക്കറ്റ് കണ്ടു കാണും. ഈ ഒരു യെല്ലോ ടോപ്പ്, ഇതും നിങ്ങൾ ആക്ച്വലി എന്റെ വീഡിയോയില് കണ്ടു കാണും. ഇത് ഞാനും അർഷയും കൂടെ കൂടി സെയിം കളർ ഇങ്ങനത്തെ ഒരു ടോപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നുമില്ല, സിമ്പിളായിട്ട് ഇത് ഇങ്ങനെ എന്താ ഇതില് ബി ഗ്രേറ്റ്ഫുൾ എന്നതിനായിട്ടൊരു ബിയുടെ പിക്കോട് കൂടിയൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു ടീഷർട്ടാണിത്. അടുത്തത് കണ്ട, ഇത് മൂന്ന് ജംപ്സ്യൂട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊപ്പമേ ഇത് ഓൾറെഡി നിങ്ങൾ എൻ്റെ അർബൻ പ്ലാനറ്റിൽ നിന്ന് ഞാൻ വീഡിയോ എടുക്കാൻ നേരത്തെ നിങ്ങൾ ഓൾറെഡി കണ്ടു കാണും. ഇത് ഓൾറെഡി ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. ഒരു മൂന്ന് ജംപ്സ്യൂട്ട് ഞാൻ എടുത്തു, ഒന്നൊരു ബ്ലാക്ക്, പിന്നെ ഒരു ജീൻസിൻ്റെ, പിന്നെ ഒരു ഈ കളർ. ഞാൻ ഒരെണ്ണം നിങ്ങളെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഇത് നിങ്ങൾ ഓൾറെഡി കണ്ടു കാണും. ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ട് നിങ്ങൾ കണ്ടു കാണും. മറ്റേ ജീൻസിൻ്റെ എനിക്ക് ഇടാൻ ഇതുവരെ പറ്റിയിട്ടില്ല, ഇനിയിപ്പോൾ അടുത്ത സമ്മർ വേണ്ടി വരും എന്ന് തോന്നുന്നു. അടുത്ത എൻ്റെ ഡ്രസ്സാണ് ഇത്, കണ്ട. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു സിമ്പിളായിട്ടുള്ളൊരു ക്രോപ്പ് ടോപ്പാന്ന് പറയാൻ പറ്റില്ല. എനിക്കിത് ക്രോപ്പ് ടോപ്പ് പോലെ തന്നെയാണ്,
ശരിക്കും വയറിന്റെ ഇത്തിരി കയറി കിടക്കും. ക്രോപ്പ് ടോപ്പ് ആണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് ഒരു സിമ്പിൾ ആയിട്ടുള്ള ടോപ്പാണ്, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ലേശം ഇത്തിരി ഫിറ്റ് ആണെന്ന് തോന്നുന്നു ഇത്, ഒരു ഇച്ചിരി. പക്ഷെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടുത്ത ഒരു ടോപ്പ്, ഒരു ബ്ലാക്ക് ടോപ്പ്. ഇത് നിങ്ങള് ഞങ്ങളുടെ ബ്ലൂ മൗണ്ടൻ വീഡിയോയില് പരക്കെ കണ്ടിട്ടുണ്ടാവും. കണ്ട ഈ ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ഈ ടോപ്പ്. ബ്ലാക്കിനല്ലെങ്കിലും എൻ്റെ ബ്ലാക്ക് ടോപ്പുകളെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടട്ടോ. ബ്ലാക്കിനല്ലെങ്കിലും ഒരു പ്രത്യേകം എന്താ പറയുക, ഒരു എലഗൻസ് ഉണ്ട്. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര നല്ലതായിട്ട് തോന്നും. കണ്ട ഇത് ഫുൾ കൈയാണ്. ഇവിടെ ഒരു എന്താ പറയാ, എന്തെങ്കിലും പറയാ, എലാസ്റ്റിക്കിന്റെ ഒരു ഇതുണ്ട്. ഫുള്ള് ഇങ്ങനെ ഒരു ഒരു ത്രെഡ് വർക്ക് പോലെ ഫുള്ള് ഡീറ്റെയിലിംഗ് ആണ് ഇതിൻ്റെ. നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ നിഴലടിക്കുന്ന ഒരു ഇതാണ്. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു പിങ്ക് കളറ് ഷിമ്മിയുണ്ട്. അതിൻ്റെ ഉള്ളിൽ എനിക്ക് എപ്പോഴും ഒരു പിങ്കാണ് ഇഷ്ടം. അടുത്ത എൻ്റെ ടോപ്പ് എന്ന് പറയുന്ന ഒരു സിമ്പിൾ വൈറ്റ് ടീഷർട്ടാണ്. എനിക്ക് ടീഷർട്ടുകളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു സിമ്പിൾ വൈറ്റ് ടീഷർട്ടിൽ ഒരു പിങ്ക് ലവ്, ഒരു പിങ്ക് ലവ് ഉണ്ട്. ബ്ലാക്ക് ഉണ്ട് ഇവിടെ, ഒരു ഇവിടെ ഒരു ബ്ലാക്കിന്റെ ഡീറ്റെയിലിംഗ് ഉണ്ട്. ഈ ടീഷർട്ട് ഇട്ടും നിങ്ങൾ എന്നെ കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അടുത്ത ടോപ്പാണ് ഒരു വൈറ്റില് ബ്ലാക്ക്. കണ്ട ഇവിടെ ഫ്രണ്ടില് ഇങ്ങനെ ഒരു സിപ്പ് ആയിട്ടുള്ള ഡീറ്റെയിലിംഗ് ഉണ്ട്. പിന്നെ അല്ലാതെ ഇതിന് ഇവിടെ എന്തോ ഒരു ഹുക്ക് പോലുള്ള ഡീറ്റെയിലിംഗ് ഉണ്ട്. പിന്നെ ഇതിനുള്ളത് ഇവിടെ ഒരു എലാസ്റ്റിക് പോലെ വന്നിട്ട് ഇവിടെ ഒരു കെട്ടാനുള്ള. ഇതിന് കൈയില്ല കേട്ടോ, കൈയിൻ്റെ ഉള്ളിലുണ്ടോ എന്ന് പറയില്ല, കൈയില്ല. അടുത്തത് ഞങ്ങള് ഈ ടോപ്പ് നിങ്ങൾ ഓൾറെഡി കണ്ടതാണ്. ഞങ്ങള് എവിടെ പോയപ്പോഴാണ്, ട്രഷർ ഹണ്ടിൽ പോയപ്പോൾ വാങ്ങിച്ച ടോപ്പാണിത്. കണ്ട ഒരു ടോപ്പല്ല, ഒരു ഉടുപ്പാണിത്. ഇതില് ഫുള്ളൊരു എന്തത് ഗോൾഡൻ കളറല്ല, ഒരു റോസ് ഗോൾഡ് കളറ് ഡീറ്റെയിലിംഗ് ആണ് ഫുള്ള് വന്നത്. ഇതിന് ബാക്കില് ബാക്കില് സിബിന്റെ ഒരു ഡീറ്റെയിലിംഗ് ഉണ്ട്. കണ്ട സിബിന്റെ ഒരു ഡീറ്റെയിലിംഗ് ഉണ്ട്. നമുക്കിതൊരു ആക്ച്വലി ഒരു ഉടുപ്പായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഇതാണത്. ഉടുപ്പായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഇതാണല്ല, ഒരു ഉടുപ്പായിട്ട് ഇടാം. ഞാൻ എന്തായാലും അതൊരു ഉടുപ്പായിട്ട് ഇടുള്ളൂ. ഈ എന്താ പറയുക, ഇനി വരും വീഡിയോയിൽ ഇത് നിങ്ങൾക്ക് ഇട്ട് കാണാൻ പറ്റും എന്നെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഡ്രസ് കളക്ഷൻ. എൻ്റെ ഈ കൊച്ചു ഡ്രസ് കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ എന്താ പറയുക, ബെല്ലൈക്കണം ഞെക്കണം. അപ്പം ഇനി അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നവരെ